ഇതാ ഗൈസ് 2500 രൂപയ്ക്കകത്ത് ഒരു അടിപൊളി ഗെയിമിംഗ് കീബോർഡ് ഡോക്ടർ ലെക്ചർ ഷാഡോ. ഇതൊരു 60% ലേഔട്ട് വരുന്ന 68 കീസ് ഉള്ള മെക്കാനിക്കൽ ഗെയിമിംഗ് കീബോർഡാണ് വിത്ത് ഒട്ടേമോ ബ്ലൂ സ്വിച്ചസ്. അതായത് ക്ലിക്കി സൗണ്ട്. ഇതിൽ നമുക്ക് ഡിറ്റാച്ചബിൾ ടൈപ്പ് സി കണക്ഷനാണ് വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പ് സി കേബിൾ ഇതിൽ കുത്തി യൂസ് ചെയ്യാം. പിന്നെ ഗെയിമിങ്ങിന് വേണ്ടിയുള്ള ഫീച്ചേഴ്സായ ആൻറ്റി ഗോസ്റ്റിംഗ് കീസ് ഇതിലെ മൊത്തം കീസിലും അവൈലബിൾ ആണ്. 1000 ഹെർട്സിന്റെ പോളിംഗ് റേറ്റ്, പിന്നെ ബാക്ക് ലിറ്റ് കീസ് വിത്ത് 10 ഡിഫറെന്റ് RGB മോഡ്സ്. അതിൽ നമുക്ക് ബ്രൈറ്റ്നസ്സും ഫ്ലോ സ്പീഡും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി. ഇതിന്റെ മെയിൻ ഫ്രെയിം അലുമിനിയം ആണ്. ഇതിന് 420 ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. ലുക്ക് വൈസ് നോക്കിയാലും ഇതൊരു രക്ഷയില്ല ഗൈസ്, കാരണം ഇതിൽ ട്രാൻസ്പെറന്റ് കേസ് ആണുള്ളത്. നിങ്ങൾക്ക് ഇത് 2300 രൂപ അടുപ്പിച്ച് ആമസോണിലും ഡോക്ടർ ലെക്ചറിന്റെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി മെക്കാനിക്കൽ ഗെയിമിംഗ് കീബോർഡ് നോക്കുന്നുണ്ടെങ്കിൽ